ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നമഃ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് അധ്യായം 6 ധ്യാനയോഗം 6ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണെന്ന്. അധ്യായം 6 ധ്യാനയോഗം. അതിനു മുന്നേ നമ്മൾ ഇന്നലെ പഠിച്ചതൊന്ന് നോക്കിയിട്ട് നമുക്ക് 6ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം അല്ലെ. എന്തൊക്കെയാ ഇന്നലെ നമ്മൾ പറഞ്ഞത്? കർമ്മയോഗം. കർമ്മയോഗത്തെ കുറിച്ച്. കർമ്മയോഗം, കൃഷ്ണബോധത്തിൽ പ്രവർത്തനം. ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമമായിട്ടുള്ളത്. പിന്നെ കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി പരമപദം പ്രാപിക്കും. നാമബോധത്തിലുള്ളവനും ശാരീരിക ബോധത്തിലുള്ളവനും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണത് വ്യത്യാസം? കൃഷ്ണാവബോധത്തിലുള്ളവർക്ക് സമ്പൂർണ്ണ സമാധാനം ഉണ്ടാകുന്നു. അത്യാഗ്രഹിയായതിനാൽ അതിൽപ്പെട്ട് വളയുന്നു. അതായത് ശാരീരിക ബോധത്തിലുള്ള വ്യക്തി എന്താ ചെയ്യാ? സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാം ചെയ്യുന്നത്, സ്വന്തം സംതൃപ്തിക്ക് വേണ്ടിയിട്ട്. പക്ഷെ സംതൃപ്തി കിട്ടുമോ? അതും ഇല്ല. പക്ഷെ കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിയാണെങ്കിലോ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ, ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടാനായിട്ട് സാധിക്കും. പിന്നെ ശാന്തി ശ്ലോകം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല നമ്മളല്ലേ ഭഗവത്ഗീതയില്? ഏതാണ്? മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാതോ മാം ശാന്തിമൂർത്തി. അതായത് എന്താ പറഞ്ഞതിൽ എന്താണ്? ഭഗവാനെ ശരിയായ രീതിയിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം. ഭഗവാൻ ആരാണ്? എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവാണ് ഭഗവാൻ. എല്ലാ ദേവന്മാരുടെയും അധിപനാണ് ഭഗവാൻ. എല്ലാവരുടെയും നാഥനാണ് ഭഗവാൻ. പരമാധികാരിയാണ്, പരമഭോക്താവാണ്, പരമാസ്വാദകനാണ് ഭഗവാൻ. അങ്ങനെയാണ് നമ്മൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത് എന്നാണ് ആ ശ്ലോകത്തിൽ പറയുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി നമ്മൾ കണ്ടു. എന്താണ്? പണ്ഡിതന്മാര് സമദർശനത്തോടെയാണ് എല്ലാവരെയും കാണുന്നത് അല്ലെ. പണ്ഡിതാ സമദർശിനഹ എന്ന് പറഞ്ഞു. നമ്മൾ എന്താണ് പറഞ്ഞത്? ബ്രാഹ്മണനെയും ചണ്ടാലനെയും നായികയും ആനയും എല്ലാം ഒരേപോലെ കാണാൻ ആർക്ക് സാധിക്കും? പണ്ഡിതന്മാർക്ക് സാധിക്കും. എന്തുകൊണ്ടാണ് അത് സാധിക്കുന്നത്? ഭഗവാനെ കുറിച്ച് ജ്ഞാനം നേടുന്നവരെയാണ് പണ്ഡിതന്മാര്. വിദ്യാവിനയ സമ്പന്നെ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്? കാരണം അവർക്കറിയാം എല്ലാവരുടെ ഉള്ളിലും പരമാത്മാ രൂപത്തിലിരിക്കുന്നത് ഭഗവാനാണ്. പിന്നെ ഈ ശരീരം എന്ന് പറയുന്നത് മാറിക്കൊണ്ടിരിക്കുന്നതാണെന്നും കാരണം നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് കിട്ടുന്നതെന്നും ആർക്കറിയാം? ഈ പണ്ഡിതന്മാർക്കറിയാം. എല്ലാവരെയും ഒരുപോലെയാണ് കാണാനായിട്ട് അവർക്ക് സാധിക്കുന്നത് അല്ലേ. ഹരേ കൃഷ്ണ. പിന്നെന്തെങ്കിലും ഓർമ്മയുണ്ടോ? ഇത്രയല്ലേ പറഞ്ഞു നമ്മൾ? ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയങ്ങളും കണ്ണ്, ഈയമ്പാറ്റ. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് എങ്ങനെയൊക്കെ ഉണ്ടാകുന്നുള്ള ദുഃഖം. ഇന്ദ്രിയങ്ങളുടെ ആസ്വാദനത്തിന്റെ പുറകെ പോകുമ്പോ നമുക്ക് എന്ത് സംഭവിക്കും? അതുകൊണ്ട് അവിടെ അപകടം സംഭവിക്കുന്നതായിട്ടും നമ്മൾ കണ്ടു. ഹരേ കൃഷ്ണ. അപ്പൊ അത്രയെല്ലാം അതെ ഭൗതികതയിൽ നിന്ന്
കടക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത് നമ്മൾ കണ്ടു. ഹരേ കൃഷ്ണ. അപ്പൊ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇന്നലെ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ? എല്ലാവരും നോക്കിയോ? ഓക്കെയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് 6ാമത്തെ അധ്യായം ധ്യാനയോഗം. 6ാമത്തെ അധ്യായത്തിന്റെ പേര് ധ്യാനയോഗം, അഷ്ടാംഗയോഗം. മെയിൻ ആയിട്ട് ഇതില് അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് 6ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. അഷ്ടാംഗ യോഗ പദ്ധതികളൊക്കെ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്, ഈ കലിയുഗത്തില് നമുക്കിത് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. പ്രാക്ടിക്കലി നമുക്ക് എളുപ്പമല്ല. പക്ഷെ എന്നാലും ഇവിടെ പറയുന്നത് 6ാമത്തെ അധ്യായം അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് പറയുന്നത്. 6ാമത്തെ അധ്യായത്തിൽ ധ്യാനയോഗ. ഇതില് കുറച്ച് കൂടുതലുണ്ട്. ഇന്നത്തെ ഭാഗത്തില് 2 ഭാഗങ്ങളായിട്ടാണ് നമ്മുടെ അഷ്ടാംഗ യോഗ കുറിച്ചും പറയുന്നുണ്ട്. പിന്നെ ഭക്തി യോഗത്തെ കുറിച്ചും നാമജപത്തെ കുറിച്ചും നമ്മളിന്ന് പറയുന്നുണ്ട്. 2 ഭാഗം ഉണ്ട് ഇതില്. ഇത്തിരി 10 മിനിറ്റ് കൂടുതലുണ്ടാവാം ചിലപ്പോ. ഹരേ കൃഷ്ണ. അപ്പൊ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് കേൾക്കുമ്പോ, മനസ്സിലാവണില്ലെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. അല്ലെങ്കിൽ കുറെ നേരം ഇങ്ങനെ ഇരിക്കുമ്പോ നമ്മളെ കൺട്രോളിന് അപ്പുറത്തേക്ക് പോണ പോലെ തോന്നുന്നുണ്ടെങ്കിൽ പറയാം. അയ്യോ, 2ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായം 6 ധ്യാനയോഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗീതാ മഹാത്മ്യം. അതായത് ഭഗവത്ഗീതയുടെ ഒരു അധ്യായം പാരായണം ചെയ്യുന്ന ഒരു മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ കേശവൻ പൊറുക്കുന്നു. അപ്പൊ നമ്മള് ഭഗവത്ഗീതയുടെ ഒരു അധ്യായം പാരായണം ചെയ്ത് കഴിഞ്ഞാല് നമ്മുടെ 32 തരത്തിലുള്ള അപരാധങ്ങളാണ് ഭഗവാൻ ഇല്ലാതാക്കുന്നത്. അതുകൊണ്ട് നമ്മളെ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഈ 32 അപരാധങ്ങൾ എന്നുള്ളത് നമ്മള് 3ാമത്തെ ലെവലിലാണ് നമ്മൾ പഠിക്കുക. ഇപ്പൊ നമുക്ക് എത്ര ചെയ്യാൻ പറ്റും? പറ്റുന്നവർക്ക് ഒരു അധ്യായം പാരായണം ചെയ്യാനായിട്ട് പതുക്കെ പതുക്കെ നമ്മൾ ശ്രമിക്കാം. ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 1. ശ്രീ ഭഗവാൻ ഉവാച. അനാശ്രിത കർമ്മ ഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസി ച യോഗി ച നാനിരഗ്നിർന ചാക്രിയഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗി. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പൊ ഭഗവാൻ പറയുന്നത്, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മികമായ ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന വ്യക്തിയാണ് ആര്? സന്യാസി എന്ന് പറയുന്നത്. കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗി. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. കടമ നിർവഹിക്കാത്തവനോ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ അല്ല. അപ്പൊ കർമ്മത്തിന്റെ ഫലത്തിൽ ഒരിക്കലും ആസക്തി കാണിക്കാതെ, കർമ്മത്തിന്റെ ഫലത്തില് കർമ്മം ചെയ്യുന്നു, ഫലത്തിൽ ഒട്ടും ആസക്തിയില്ല. അങ്ങനെ നമ്മുടെ ധാർമ്മികമായ ഒരു ഉത്തരവാദിത്തമാണ് അല്ലെങ്കിൽ ഒരു കടമയാണെന്ന് വിചാരിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സന്യാസി എന്ന് പറയാം. അയാളാണ് ആര്? യഥാർത്ഥ യോഗിയും അയാൾ തന്നെയായിരിക്കും. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവൻ. അഗ്നിഹോത്രം ഉപേക്ഷിക്കാന്ന് വെച്ചാല് ഒരു സന്യാസിമാര് ഡെയിലി ചെയ്തു പോകേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതാണ് അഗ്നിഹോത്രം എന്ന് പറയുന്നത്. അത് ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ ആരല്ല? ഈ പറഞ്ഞ സന്യാസിയല്ല എന്ന് പറയാം. ഇനി യോഗയെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ ചോദിക്കുന്നത്, ഇത് യോഗയാണോ എന്നാണ് ചോദിക്കുന്നത്. കുറെ പിക്ചറുകൾ കാട്ടിയിട്ട് ഇതിനൊക്കെ നമുക്ക് യോഗ എന്ന് പറയാൻ സാധിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഈ കാണുന്ന പിക്ചർ, ഈ കാണുന്നത് ഇതേപോലെ തല മണ്ണിൽ കുഴിച്ചിട്ടിട്ട് നിൽക്കുന്നത്, ഇതിനൊക്കെ നമുക്ക് യോഗ എന്ന് പറയാനായിട്ട് സാധിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. നമ്മള് ഭഗവത്ഗീത വചനപ്രകാരം യോഗ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ് യോഗ. എന്താണ് യോഗ? ഭഗവാനുമായിട്ട്, ജീവാത്മാവിനെ പരമാത്മാവുമായിട്ട് ബന്ധിപ്പിക്കുക. അതാണ് എന്ത് പറയുന്നത്? യോഗം എന്ന് പറയുന്നത്. ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ് യോഗ. ഭഗവത്ഗീത വചനപ്രകാരം, ഭഗവത്ഗീത അനുസരിച്ച് നമ്മൾ യോഗ എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനാണ് യോഗ എന്ന് പറഞ്ഞാൽ. ആരായിട്ട് ബന്ധിപ്പിക്കുക? ജീവാത്മാവിനെ പരമാത്മാവായിട്ട് ബന്ധിപ്പിക്കുക. ഉദാഹരണം, കർമ്മയോഗം, ചെയ്യുന്ന കർമ്മം ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നു. ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം, ഭക്തിയോഗം, ഇതൊക്കെ യോഗ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. ഇനി അഷ്ടാംഗ യോഗയുടെ 8 പടവുകളാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് തന്നെ അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞില്ല. ഈ അധ്യായത്തില് അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് പറയുന്നത്. അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ. അഷ്ടാംഗ യോഗ പക്ഷെ സാധാരണ ജനങ്ങൾക്ക് വിശേഷിപ്പിച്ച് കലിയുഗത്തിൽ പ്രയാസമേറിയതാണ് ഈ പ്രക്രിയ.
അഷ്ടാംഗ യോഗയെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ടെങ്കിലും അതിനേക്കാളും നല്ലത് കർമ്മയോഗം, കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനം തന്നെയാണ് നല്ലതെന്ന് ഇവിടെ പറയുന്നുണ്ട് ഈ അധ്യായത്തിൽ. പക്ഷെ എന്നാലും നമുക്ക് അഷ്ടാംഗ യോഗയെ കുറിച്ച് പറഞ്ഞുതരാം. അപ്പൊ ഇവിടെ പറയുന്നത് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ: യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. അതാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ എന്ന് പറയുന്നത്. യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഇതാണ് 8 പടവുകൾ എന്ന് പറയുന്നത്. യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഇതാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ. ഫസ്റ്റത്തത് യമ. ഒന്നാമത്തെ ഏതാണ് പറഞ്ഞത്? യമ. യമ എന്ന് പറഞ്ഞാല് നമ്മള് ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള ചില ശീലങ്ങളാണ് നമ്മൾ എന്ത് പറയണത്? യമ എന്ന് പറയുന്നത്. അപ്പൊ ഫസ്റ്റത്തെ പറയണത് യമ എന്ന് പറഞ്ഞാല് നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ എന്താണ് നമ്മൾ അനുസരിക്കേണ്ടതായിട്ട് വരും. അതാണ് എന്തിൽ വരുന്നത്? യമത്തിൽ പറയുന്നത്. അത് നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ള ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഏതിൽ പറയാം? യമ എന്ന് പറഞ്ഞാല് പറയാം, യമത്തിൽ പറയാം. അനുസരിക്കേണ്ടതായ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. ഇനി നിയമം എന്ന് പറഞ്ഞാല് നമ്മൾ ശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, സ്വയം പരിശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്, നിയമം എന്നതിൽ വരുന്നത്. സ്വയം പരിശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് നിയമം എന്ന് പറയുന്നത്. അപ്പൊ യമ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ അനുസരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്, നിയമം എന്ന് പറഞ്ഞാൽ നമ്മൾ പരിശീലിക്കേണ്ടതായിട്ടുള്ളത്, ശീലിച്ചു വരേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് നിയമം എന്ന് പറയുന്നത്. ആസന എന്ന് പറഞ്ഞാൽ എന്താണ്? മെഡിറ്റേഷൻ സീറ്റ്, ആ പോസ്റ്റർ പൊസിഷൻ ആണ് നമുക്ക് എന്ത് പറയാം? ആസന എന്ന് പറയുന്നത് മെഡിറ്റേഷൻ സീറ്റ് അല്ലെങ്കിൽ പോസ്റ്റർ പൊസിഷൻ ആണ് ആസന. അപ്പൊ ആദ്യത്തെ 3 എണ്ണം യമ, നിയമ, ആസന. യമം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ളത് അല്ലെങ്കിൽ ശീലിക്കേണ്ടതായിട്ട് അനുസരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്. നിയമം എന്ന് പറഞ്ഞാല് നമ്മൾ പരിശീലിക്കേണ്ടതായിട്ടുള്ളത്, സ്വയം പരിശീലനത്തിലൂടെ കൊണ്ടുവരേണ്ട കാര്യങ്ങൾ നിയമം. ആസന എന്ന് പറഞ്ഞാല് ആയിരിക്കുന്ന ഒരു പൊസിഷൻ, പോസ്റ്റർ മെഡിറ്റേഷൻ സീറ്റ്, അതിനെയാണ് നമ്മൾ എന്ത് പറയാ? ആസന. പ്രാണായാമം എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രെത്ത് കൺട്രോൾ ചെയ്യുക, നമ്മുടെ ശ്വാസത്തെ നിയന്ത്രിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രാണായാമം എന്ന് പറഞ്ഞാൽ നമ്മളെ ശ്വാസത്തെ നിയന്ത്രിക്കുക, ബ്രെത്തിനെ കൺട്രോൾ ചെയ്യുന്ന നമുക്ക് എന്ത് പറയാം? പ്രാണായാമം എന്ന് പറയാം. അപ്പൊ ആദ്യത്തെ 4 എണ്ണം യമ, നിയമ, ആസന, പ്രാണായാമ. യമം എന്ന് പറഞ്ഞാല് നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ള, നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്. നിയമം എന്ന് പറഞ്ഞാല് നമ്മൾ ശീലിക്കേണ്ടതായിട്ടുള്ള, പരിശീലിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങള്. ആസന എന്ന് പറഞ്ഞാല് നമ്മളെ ഇരിക്കുന്ന ഒരു പൊസിഷൻ, അത്. പ്രാണായാമം എന്ന് പറഞ്ഞാല് നമ്മുടെ ശ്വാസത്തെ നിയന്ത്രിക്കുന്നതിനാണ് പ്രാണായാമം. പ്രത്യാഹാരം എന്ന് പറഞ്ഞാല് വിഡ്രോവൽ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിനാണ് എന്ത് പറയുന്നത്? പ്രത്യാഹാരം എന്ന് പറയുന്നത്. വിഡ്രോവൽ ഓഫ് സെൻസ്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രത്യാഹാരം എന്ന് പറയാ. ഇന്ദ്രിയങ്ങളൊക്കെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിന് പ്രത്യാഹാരം, ഇന്ദ്രിയങ്ങളുടെ ആസ്വാദനത്തിൽ, ഇന്ദ്രിയങ്ങൾ അതിൽ നിന്ന് പിൻവലിക്കുന്നതിന് നമുക്ക് എന്ത് പറയാം? പ്രത്യാഹാരം എന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് ധാരണ എന്ന് പറഞ്ഞാല് കോൺസെൻട്രേഷൻ, ശ്രദ്ധ, അതാണ് നമ്മൾ പറയുന്നത് ധാരണ എന്ന് പറയുന്നത്. കോൺസെൻട്രേഷൻ, അതാണ് ധാരണ. നമുക്കൊരു ധാരണ, ശ്രദ്ധയോടുകൂടി ഭഗവാൻ, നമ്മൾ എന്തിന് ഈ അഷ്ടാംഗ യോഗയില് പറയുന്ന എത്രാമത്തെയാണ് വരുന്നത്? 1, 2, 3, 4, 5, 6ാമത്തേതാണ് ധാരണ. നമുക്ക് എന്ത് വേണം? ഇതിലൊരു ശ്രദ്ധ വേണം. ശരിക്കും നമുക്കൊരു നമ്മള് ഭഗവാനെ ധ്യാനിക്കുന്ന രൂപം ഏതാണോ നമുക്ക് അതിനെ കുറിച്ച് ഒരു ധാരണ ഉണ്ടായിരിക്കണം. അതാണ് ധാരണ എന്ന് പറയുന്നത്. എന്നിട്ട് ആ രൂപത്തില് നമുക്ക് പിന്നെ ഡീപ്പ് കോൺസെൻട്രേഷൻ, അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക? അത്രയും ഡീപ്പായിട്ട് നമ്മൾ അതിനെ ധ്യാനിക്കുക. അതാണ് ധ്യാനം എന്ന് പറയുന്നത്. സമാധി എന്ന് പറയുന്നത് നമുക്ക് കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും പിന്നെ ഭഗവാനെ മാത്രം മനസ്സിലാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്താം. അപ്പൊ അതാണ് ഈ 8 എണ്ണം പറയുന്നത്. അപ്പോൾ ഇവിടെ യമം എന്ന് പറഞ്ഞാല് യമം എന്താണ്? യമം ഉപേക്ഷിക്കേണ്ടതായ ശീലങ്ങൾ, കാര്യങ്ങൾ യമം. നിയമം എന്ന് പറഞ്ഞാല് നമ്മളിപ്പോ രാവിലെ എഴുന്നേൽക്കാനായിട്ട്, ഇപ്പൊ നമുക്ക് രാവിലെ ക്ലാസ്സിൽ കയറാൻ നമുക്ക് സാധിക്കില്ല എഴുന്നേൽക്കാം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? ഭക്തി ചെയ്യേണ്ടത് രാവിലെയാണെന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് പതുക്കെ ശീലിച്ചു വരും. അതെന്തിൽ വരുന്നതാണ്? നിയമത്തിൽ വരുന്നതാണ്. അപ്പൊ നമ്മൾ പരിശീലിച്ചു വരുന്നത്, പതുക്കെ ശീലം ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത്. പിന്നെ ആസന എന്ന് പറഞ്ഞാല് മെഡിറ്റേഷൻ പോസ്റ്റർ പൊസിഷൻ, അത്. പിന്നെ പ്രാണായാമം കൺട്രോൾ ചെയ്യും. ശ്വാസത്തെ
ബ്രെത്ത് കൺട്രോൾ, പ്രാണായാമം, അത് കഴിഞ്ഞിട്ട് പ്രത്യാഹാരം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ധാരണ, കോൺസെൻട്രേഷൻ, ഡീപ് കോൺസെൻട്രേഷൻ, ധാരണ. പിന്നെ ധ്യാനം, ധ്യാനിക്കേണ്ടത്, ധ്യാനിക്കുക ഭഗവാന്. ധ്യാനിക്കുക. നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപം, നമ്മൾ ഏത് ഭാവത്തിൽ ഏത് രൂപത്തിലാണോ ഭഗവാനെ ധ്യാനിക്കുന്നത് ആ രൂപത്തെ നമ്മൾ ധ്യാനിക്കുക. അതാണ് ധ്യാനം എന്ന് പറയുന്നത്. സമാധി എന്ന് പറഞ്ഞാല് നമുക്ക് പരമാനന്ദത്തിലായിരിക്കും നമ്മൾ. ആ ഒരു ഇതെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? പരമാനന്ദത്തിലായിരിക്കും നമ്മൾ. അതീന്ദ്രിയമായ ഒരു സുഖം അനുഭവിക്കായിരിക്കും. കാരണം അങ്ങനെയാണല്ലോ നമ്മളെ ചുറ്റും ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എപ്പോഴാണ്? അപ്പൊ നമുക്ക് ഏത് സമയത്തും എവിടെയും എല്ലാവരിലും ഭഗവാനെ ദർശിക്കാൻ പറ്റുന്ന ഒരവസ്ഥ, നമ്മൾ പരമാനന്ദം അനുഭവിക്കുന്ന ഒരവസ്ഥ. അതാണ് അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ ഇത് പറയുന്നത്. മനസ്സിലായത്? അപ്പൊ നമ്മൾ ഇതിന്റെ ഒക്കെ ലക്ഷ്യം എന്താണ്? ഈ അഷ്ടാംഗ യോഗ പദ്ധതികളുടെ ഒക്കെ ലക്ഷ്യം മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ മനസ്സിനെ പറ്റി പറയാണ്. ഉദ്ധരേതാത്മനാത്മാനം ആത്മനാമ സാധയേത് ആത്മൈവാഹ്യാത്മനോ ബന്ധുർ ആത്മൈവാരിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കരുത്. ബദ്ധനായ ആത്മാവിന് ഉറ്റ മിത്രവും ശത്രുവും മനസ്സ് തന്നെയാണ്. അപ്പൊ മനുഷ്യൻ എന്ത് വേണം? മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കാനായിട്ട് പാടില്ല. ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സ് തന്നെയാണ് ബന്ധു, അത് തന്നെയാണ് ശത്രുമായിരിക്കുന്നത്. അപ്പൊ മനുഷ്യൻ എപ്പോഴും മനസ്സിന്റെ സഹായത്തോടെയാണ് ഉദ്ധരിക്കേണ്ടത്, അധപതിക്കാനായിട്ട് പാടില്ല. ബദ്ധനായ ആത്മാവിന്റെ ഉറ്റ മിത്രവും ശത്രുവും ആര് തന്നെയാണ്? മനസ്സ് തന്നെയാണ്. അപ്പൊ നമ്മുടെ മനസ്സ് തന്നെയാണ് നമ്മുടെ ശത്രുവായിട്ടിരിക്കുന്നതും മിത്രമായിട്ടിരിക്കുന്നതും. ചിലപ്പോ മനസ്സ് ശത്രുവാകാം, ചിലപ്പോ മനസ്സ് മിത്രമായിട്ടിരിക്കാം. അപ്പൊ മനസ്സിന്റെ സഹായത്തോടെ നമ്മൾ ഉദ്ധരിക്കാനായിട്ട് പഠിക്കണം, അധപതിക്കാനായിട്ട് പാടില്ല. ചിലപ്പോ മനസ്സ് നമ്മുടെ ശത്രുവായിട്ടിരിക്കും, ചിലപ്പോ ഉറ്റ സുഹൃത്തായിട്ടും മനസ്സിരിക്കും. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ന ശത്രുത്തേ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്, അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ മനസ്സ് നമ്മുടെ സുഹൃത്തായിരിക്കും, അതിന് കഴിയാതെ വന്നാലോ മനസ്സ് നമ്മുടെ ശത്രുവുമായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ നമ്മളെ സുഹൃത്തായിരിക്കും ആര്? മനസ്സ്. അത് കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ശത്രുവായിരിക്കും നമ്മുടെ മനസ്സ്. അപ്പൊ നമ്മളിപ്പോ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാല് നമുക്ക് എന്ത് സാധിക്കും? ആ സുഹൃത്തിന്റെ ഒപ്പം നമുക്ക് നല്ലൊരു സുഹൃത്തുണ്ടെങ്കിൽ നമുക്ക് കണ്ണാടി വേണ്ടെന്ന് പറയും അല്ലെ? അപ്പൊ അതേപോലെ തന്നെ മനസ്സ് നല്ല മനസ്സാണെങ്കിൽ നമുക്ക് എന്താണ്? നമ്മുടെ എല്ലാ പ്രവർത്തികളും എല്ലാത്തിലും വിജയം കൈവരിക്കാനും നമുക്ക് നല്ല രീതിയിൽ എല്ലാത്തിലും മുന്നിലേക്ക് പോകാൻ സാധിക്കും. നേരെ മറിച്ച് നമ്മുടെ ശത്രു ആണെങ്കിലോ നമുക്ക് ഒരിത്തിരി സമയം പോലും നമ്മളെ ശത്രുവിന്റെ ഒപ്പം നമുക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പൊ നമ്മളെ ജീവിതം മുഴുവനും നമ്മൾ എന്ത് വേണ്ടി വരും? ഈ ശത്രുവായ മനസ്സിന്റെ ഒപ്പമാണ് നമ്മൾ കഴിയേണ്ടി വരുന്നത്. അപ്പൊ നമ്മൾ ശത്രുവാക്കാതെ മനസ്സിനെ എന്താക്കി മാറ്റാൻ ശ്രമിക്കണം? മിത്രമാക്കിയിട്ട് മാറ്റാനാണ് ശ്രമിക്കേണ്ടത്. ജിതാത്മനാ പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോഃ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരാൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്നുപോലെ തന്നെയാണ്. അപ്പൊ മനസ്സിനെ കീഴടക്കി കഴിഞ്ഞാൽ ശാന്തി ലഭിച്ചതുകൊണ്ട് മനസ്സിനെ കീഴടക്കി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? ശാന്തി നേടാനും പരമാത്മാവിനെ പ്രാപിക്കാനും സാധിക്കും. അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ച് ചൂടും തണുപ്പും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം എങ്ങനെയാണ്? ഒരേപോലെ അനുഭവപ്പെടും. കാരണം മനസ്സിനെ കീഴടക്കാൻ സാധിച്ചു, ശാന്തി നേടാൻ സാധിച്ചു. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ച് പിന്നെന്തില്ല? എല്ലാത്തിനെയും ഒരേപോലെ കാണാനായിട്ട് സാധിക്കും. ചൂടായാലും തണുപ്പായാലും സുഖമായാലും ദുഃഖമായാലും ആരെങ്കിലും മാനിച്ചാലും അപമാനിച്ചാലും അതിനൊക്കെ ഒരേ രീതിയിൽ നോക്കി കാണാനായിട്ട് മനസ്സിനെ നിയന്ത്രിച്ച വ്യക്തിക്ക് സാധിക്കും. ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കുടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മ കാഞ്ചനഃ. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാരനിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒന്നുപോലെ തന്നെയാണ്.
വിജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായിട്ടുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ആത്മസാക്ഷാത്കാര നിഷ്ഠനായിട്ടുള്ള യോഗി എന്ന് പറയാനായിട്ട് സാധിക്കും. ആത്മസംയമിയായിട്ടുള്ള ആ വ്യക്തി അഭൗതികതയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആ വ്യക്തി അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം എങ്ങനെയാണ്? ഒരേപോലെയാണ്. അപ്പൊ ജ്ഞാനം കൊണ്ടും ആത്മസാക്ഷാത്കാരം കൊണ്ടും നമ്മള് ജ്ഞാനം എന്ന് വെച്ചാൽ അറിവ് കൊണ്ടും സാക്ഷാത്കാരം നേടാം. ആത്മസാക്ഷാത്കാരം നേടാന്ന് വെച്ചാൽ നമുക്ക് ആത്മാവിനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുന്ന വ്യക്തി, അങ്ങനെയുള്ള വ്യക്തി ആണെന്ത്? ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയുന്നത്. ഈ യോഗി എങ്ങനെയായിരിക്കും സ്ഥിതി ചെയ്യുന്നത്? ആത്മസംയമിയായിട്ടുള്ള വ്യക്തി, ആത്മാവിൽ സ്ഥിതി ചെയ്യുന്ന വ്യക്തിയാണ് അദ്ദേഹം. ആ വ്യക്തി അഭൗതികതയിൽ സ്ഥിതി ചെയ്യായിരിക്കും. അപ്പൊ ഭൗതികതയ്ക്ക് അപ്പുറത്തേക്ക് കടന്നിട്ടുണ്ടാവും. കാരണം ഭൗതികതയിൽ ഒരിക്കലും എന്തുണ്ടാവില്ല? സാക്ഷാത്കാരം ഉണ്ടാവില്ല. അഭൗതികതയിലേക്ക് കടന്നാലേ സാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നത്. അപ്പൊ അഭൗതികതയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആ വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിക്ക് കല്ലും മണ്ണും സ്വർണവും എല്ലാം എങ്ങനെയാണ്? ഒരേപോലെ ആയിരിക്കും. കല്ലിനെ പോലെ തന്നെയാണ് എന്തിനേം കാണുക? സ്വർണത്തിനെയും കാണുക. കാരണം ആ വ്യക്തിക്ക് അങ്ങനത്തിനോടൊന്നും എന്തുണ്ടാവില്ല? യാതൊരു വിധത്തിലുള്ള ആകർഷണവും ആ വ്യക്തിക്ക് ഉണ്ടാവില്ല. എല്ലാതും ഒരേപോലെ കാണും. അദ്ദേഹത്തിന്റെ ലക്ഷ്യം ഒന്ന് തന്നെയായിരിക്കും. എന്ത് മാത്രമായിരിക്കും? ഭഗവത് സേവനം മാത്രമായിരിക്കും ആ വ്യക്തിയുടെ ലക്ഷ്യം. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധം ഉദിക്കില്ല. അത് വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകണം. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. ശുദ്ധ ഭക്തിപൂർവകമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിൽ എത്തിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണിത്. ഭഗവത്ഗീത എന്ന് പറയുന്നത് കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ്. അപ്പൊ ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും എന്ത് സാധിക്കില്ല? കൃഷ്ണാവബോധം ആർക്കും കിട്ടില്ല ലൗകിക പാണ്ഡിത്യം കൊണ്ട്. അതിന് നമുക്ക് എന്ത് വേണം? വിശുദ്ധ പ്രജ്ഞനായിട്ടുള്ള ഒരാളുമായി സഹവസിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിരിക്കണം. അപ്പൊ വിശുദ്ധ പ്രജ്ഞനായിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞാല് ഒരു ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തികൾ, അങ്ങനെയുള്ള വ്യക്തികളുമായിട്ട് സഹവസിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാകണം. അങ്ങനെ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തി അയാളാണ് ആര്? കൃഷ്ണാവബോധമാർന്ന ഭക്തൻ എന്ന് പറയുന്നത്. കൃഷ്ണാവബോധമുള്ള, കൃഷ്ണനെ കുറിച്ചുള്ള അവബോധമുള്ള വ്യക്തി എന്ന് പറയുന്നത് ആ സാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയാണ് ആര്? കൃഷ്ണാവബോധമാർന്ന ഭക്തൻ എന്ന് പറയുന്നത്. അതിന് ആരുടെ കാരുണ്യം കൊണ്ടേ സാധിക്കുള്ളൂ? ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ അതും നമുക്ക് സാധിക്കുന്നുള്ളൂ. അപ്പൊ അതിന് നമുക്ക് എന്ത് വേണം? വിശുദ്ധ പ്രജ്ഞനായിട്ടുള്ള ഒരു വ്യക്തിയുമായിട്ട് സഹവസിക്കാനും ഭാഗ്യം നമുക്കുണ്ട്. അപ്പൊ നമുക്കൊരു സത്സംഗം കിട്ടുക എന്നൊക്കെ പറയുന്നത് എന്താണ്? വളരെ ഭാഗ്യത്തോടെ കിട്ടുന്ന കാര്യമാണ്. നമുക്ക് എപ്പോഴും എല്ലാവർക്കും കിട്ടുന്ന കാര്യമൊന്നുമല്ല അതൊന്നും. ഭഗവാന്റെ കാരുണ്യങ്ങൾ ഉണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് നടക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഒരു ശുദ്ധ ഭക്തിപൂർവമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പരിപൂർണതയിലേക്ക് എത്തിക്കുന്നു. അപ്പൊ ശുദ്ധ ഭക്തിപൂർവമായിട്ടുള്ള സേവനത്തിൽ സംതൃപ്തനായിരിക്കും. ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തി ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യുന്നതിന് സംതൃപ്തനായിരിക്കും. ആ ജ്ഞാനം സാക്ഷാത്കരിച്ചത് കൊണ്ട് തന്നെ ആ വ്യക്തി എവിടേക്ക് എത്താൻ സാധിക്കും? പൂർണ്ണതയിലേക്ക് എത്താനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. പൂർണ്ണത എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്താണ്? ഭൗതികമായതിൽ നിന്ന് ആത്മീയതയിലേക്ക് കടക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും, ജ്ഞാനം സാക്ഷാത്കരിച്ചത് കൊണ്ട്. ഇനി ഭക്തിരസാമൃത സിന്ധു എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്, ഭക്തിയെ കുറിച്ച് പറയുന്നതാണ്. അതിൽ പറയുന്ന ഒരു ശ്ലോകമാണ് 1-ാമത്തെ അധ്യായത്തില് 2-ാമത്തെ തരംഗം എന്നാണ് അതിൽ പറയുന്നത്. അതില് 234-ാമത്തെ ശ്ലോകം, 1-ാം തരംഗത്തില് 2-ാം അധ്യായത്തില് 234-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നതാണ്. അഥ ശ്രീകൃഷ്ണ നാമാതി നാഭാവേഗ്രാഹ്യം ഇന്ദ്രിയൈഹി സേവോന്മുഖേഹി ജിഹ്വാദൗ സ്വയമേവാസുരത്യതഃ. ഭൗതിക മാലിന്യം കൊണ്ട് പൂണ്ട ഇന്ദ്രിയങ്ങളാൽ കൃഷ്ണന്റെ നാമരൂപ ഗുണം ലീല എന്നിവകളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാവില്ല. ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമരൂപ ഗുണം ഇത്യാദികളെയും അറിയാൻ കഴിയൂ. ഭക്തിരസാമൃതത്തിൽ പറയുന്നതാണ് ഭൗതിക മാലിന്യം കൊണ്ട് പൂണ്ട ഇന്ദ്രിയങ്ങൾ കൊണ്ട്. ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ പ്രോബ്ലം എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങള് കാണേണ്ടതൊന്നും കാണില്ല, കാണേണ്ടാത്തതെല്ലാം കാണുകയും ചെയ്യും. അതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ പ്രത്യേകത. നമുക്ക് വേണ്ടത് നമ്മൾ കാണില്ല, വേണ്ടാത്തതായിരിക്കും നമ്മുടെ കണ്ണ് ശ്രദ്ധിക്കും. നമ്മൾ ഏത് ഇന്ദ്രിയങ്ങളായാലും നമ്മൾ എങ്ങനെയാണ്? വേണ്ടതല്ല നമ്മൾ കാണാം, വേണ്ടാത്തത്. അതുകൊണ്ടാണ് ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാണെന്ന് പറയുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങള് ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളായതുകൊണ്ട് തന്നെ ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെ കുറിച്ച് ഗ്രഹിക്കാനായിട്ട് സാധിക്കില്ല. അതായത് നമ്മള് ഒരു
ഭഗവത്ഗീത ക്ലാസ്, ഒരേ സമയം ഭഗവത്ഗീത ക്ലാസ് കൊണ്ട് നമുക്കിപ്പോ ഒരു സിനിമ ഉണ്ടെങ്കിൽ നമ്മൾ കൂടുതലും അത് എന്തിലേക്കാണ് നമുക്ക് ആകർഷണം വരുന്നത്? നമ്മുടെ ഇന്ദ്രിയങ്ങള് സിനിമയിലേക്കായിരിക്കും നമുക്ക് കൂടുതൽ വരുന്നത്. കാരണം അതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ പ്രത്യേകത. ആസ്വാദനം, നമ്മളെ ആസ്വാദനം എന്തിലേക്കാണ് പോകുന്നത്? അതിലേക്കാണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് എന്തുകൊണ്ട് അതിന് കാരണം ഭൗതിക മാലിന്യം നിറഞ്ഞതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങള്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കത് പെട്ടെന്ന് നമുക്ക് ഭഗവാന്റെ നാമരൂപ ഗുണലീലകളൊന്നും നമുക്ക് ഗ്രഹിക്കാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഭഗവത് സേവനം ചെയ്ത് നമ്മുടെ ഇന്ദ്രിയങ്ങള് എങ്ങനെയാവാ പരിശുദ്ധമാകുമ്പോ നമുക്ക് എന്ത് സാധിക്കും? ഭഗവത് നാമരൂപ ഗുണലീലകളെല്ലാം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഭഗവത് സേവനം ചെയ്ത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമാകുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് പറ്റും? നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് ഗ്രഹിക്കാനായിട്ട് സാധിക്കും. ഇനി ഭഗവാൻ പറയുന്നത്, അപ്പൊ ഇത്രയും പറഞ്ഞത് എന്താണ്? മനസ്സിനെ നിയന്ത്രിച്ച എന്ത് സാധിക്കുന്ന പറഞ്ഞത്? യോഗയില് അഷ്ടാംഗ യോഗയിൽ പറഞ്ഞ മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഇനി ഭഗവാൻ പറയുന്നത് മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ അർജുന എന്നാ പറയുന്നത്. എന്താ ഇവിടെ പറഞ്ഞത്? നാത്യസ്നതസ്തു യോഗോസ്തി നാചൈകാന്തമനസ്നതഃ നചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, വളരെ കുറച്ച് ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും പിന്നെ വളരെ കുറച്ച് ഉറങ്ങുന്നവർക്കും ഏറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അപ്പൊ കുറെ ഉറങ്ങുന്നവർക്കും കുറച്ച് ഉറങ്ങുന്നവർക്കും കുറെ ഭക്ഷിക്കുന്നവർക്കും കുറച്ച് ഭക്ഷിക്കുന്നവർക്കും യോഗിയാവാൻ സാധിക്കില്ല. അപ്പൊ മനസ്സിനെ മാത്രം നിയന്ത്രിച്ച പോരാ, നമ്മൾ എന്തുകൂടി നിയന്ത്രിക്കണം? ഉറക്കവും ഭക്ഷണവും കൂടി നിയന്ത്രിക്കണം. ഇപ്പൊ ഭഗവാൻ അതാണ് പറഞ്ഞു കൊടുക്കുന്നത്. നമ്മള് മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ, നമ്മൾ എന്തുകൂടി നിയന്ത്രിക്കണം? ഉറക്കവും ഭക്ഷണവും കൂടി നിയന്ത്രിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. എങ്കിൽ മാത്രമേ യോഗിയാവാനായിട്ട് സാധിക്കുള്ളൂ എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. പിന്നെന്താണ് പറഞ്ഞത് ഇവിടെ? യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. അപ്പൊ ഇവിടെ ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി 4 കാര്യങ്ങൾ പറയണത്. ഒന്ന് ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി. ഈ 4 കാര്യങ്ങളിലും എന്ത് വേണം? നമ്മൾ നിയന്ത്രണം പാലിക്കണം. അങ്ങനെ പാലിക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ഈ 4 കാര്യങ്ങളിൽ നിയന്ത്രണം കൊണ്ടുവരണം. അങ്ങനെ നമ്മൾ യോഗ പരിശീലിക്കുക, ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കഴിഞ്ഞാല് നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മുടെ എല്ലാ ദുഃഖങ്ങളും അകറ്റാനായിട്ട് സാധിക്കും. ആഹാരം നിയന്ത്രിക്കണം, നമ്മുടെ നിദ്ര ഉറക്കം നിയന്ത്രിക്കണം, വിഹാരം ഇന്ദ്രിയങ്ങളുടെ ആഗ്രഹങ്ങൾ അത് നമ്മൾ നിയന്ത്രിച്ചിരിക്കണം, പിന്നെ പ്രവൃത്തി നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, ഈ 4 കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് നമുക്ക് എന്ത് വേണം? സർവ്വ ദുഃഖങ്ങളും അകറ്റാനായിട്ട് സാധിക്കും. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ ദുഃഖങ്ങളും അകറ്റാനായിട്ട് നമുക്ക് സാധിക്കും. യോമാം പശ്യതി സർവത്ര സർവം ചാമയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സചാമേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോകുന്നില്ല. അപ്പൊ എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാവരും ഞാൻ കുടികൊള്ളുന്നുണ്ട്, എല്ലാം എന്നിൽ അടങ്ങുന്നതായിട്ടും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോകുന്നില്ല. അപ്പൊ എങ്ങനെയാണ് കാണുന്നത്? എവിടെയും ഞാൻ കുടികൊള്ളുന്നതായിട്ട്, അതായത് എല്ലാറ്റിലും ഞാനുണ്ടെന്ന് മനസ്സിലാക്കുന്നവൻ, എല്ലാം എന്നിലാണ് അടങ്ങുന്നതെന്ന് മനസ്സിലാക്കുന്നവൻ, അങ്ങനെയുള്ള വ്യക്തിക്ക് ഒരിക്കലും ഞാൻ നഷ്ടപ്പെടുന്നില്ല, മാത്രമല്ല എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോകുന്നില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് അവനും നഷ്ടപ്പെട്ടു പോകും. 2 കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നഷ്ടപ്പെടില്ല. എങ്ങനെയാണെങ്കിൽ ഭഗവാനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, എല്ലാം ഭഗവാന്റെ അംശമാണ്, എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരിക്കലും ആ വ്യക്തിക്ക് ഭഗവാൻ നഷ്ടപ്പെട്ടു പോകുന്നില്ല, ഭഗവാന് ആ വ്യക്തിയും ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുന്നില്ല. കൃഷ്ണാവബോധം മുതിച്ച ഒരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെയെല്ലാം കൃഷ്ണശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ അവ ഓരോന്ന് കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. അപ്പൊ കൃഷ്ണാവബോധം മുതിച്ച ഒരു വ്യക്തി
എവിടെയും ആരെ കാണാൻ സാധിക്കും? ഭഗവാനെ കാണാൻ സാധിക്കും. എല്ലാം കൃഷ്ണനിലാണ് അധിവസിക്കുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെല്ലാം കൃഷ്ണന്റേതാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ അവ ഓരോന്നും കാണുമ്പോഴും അയാൾക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? അയാള് കൃഷ്ണനെ കുറിച്ച് ബോധവാനായിരിക്കും. കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ലെന്നും കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും നാഥൻ എന്നും ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും? ഇത്തരത്തിലുള്ളവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ അടിസ്ഥാന സിദ്ധാന്തം എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഭഗവാൻ ഇല്ലാതെ ഒന്നിനും നിലനിൽക്കാൻ സാധിക്കില്ല. എല്ലാറ്റിന്റെയും നാഥൻ ആരാണ്? ഭഗവാനാണ്. അതാണ് നമ്മള് ശാന്തി ശ്ലോകത്തിൽ പറയുന്നത്. എല്ലാത്തിന്റെയും നാഥൻ ഭഗവാനാണ്. ഭഗവാനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനായിട്ട് സാധിക്കില്ല. അതാണ് കൃഷ്ണാവബോധത്തിന്റെ അടിസ്ഥാന തത്വം. മൗലിക സിദ്ധാന്തം എന്ന് പറയുന്നത് അത് തന്നെയാണ്. അതായത് ഓരോ പേജിലും നമുക്ക്, ഓരോ താളിലും, ഓരോ പേജിലും നമുക്ക് എന്താ പറഞ്ഞു തരുന്നത്? ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ. ഭഗവാനെ കൂടാതെ ഒന്നിനും ഈ പ്രപഞ്ചത്തിൽ നിലനിൽപ്പില്ല. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്താ സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമ സുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദി പുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്തന്മാരുടെ ഭക്തഹൃദയത്തിലെത്ര തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ അവിടുന്ന് വാഴുന്നത്. അപ്പൊ ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദി പുരുഷനായിട്ടുള്ള ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു എന്ന് പറഞ്ഞു. ഭക്തന്മാരുടെ പ്രേമാഞ്ജനം കൊണ്ട്, ഭക്തന്റെ പ്രേമ അഞ്ജനം കൊണ്ട്, പ്രേമത്തിന്റെ അഞ്ജനം കൊണ്ട് എന്തെഴുതാണ്? കണ്ണുകൾ എഴുതിയിട്ടുള്ള കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദി പുരുഷനായ ഗോവിന്ദനെ, ആ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. എവിടെയാണ് ഭഗവാൻ ഇരിക്കുന്നത്? ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാന്റെ ശാശ്വതമായ രൂപത്തിൽ ഭഗവാൻ വാഴുന്നത് എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഇരിക്കുന്നത് ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ എപ്പോഴും ഭക്തന്മാർക്ക് ദൃശ്യനായിട്ടുള്ള ആദി പുരുഷനായ ഗോവിന്ദനെ ഭജിക്കുന്നു. ആരാ ഭജിക്കുന്നത്? ഇവിടെ ആരെ കുറിച്ച്, ആരാണ് ഇത് പാടുന്നത് അറിയാവോ? ബ്രഹ്മസംഹിതയിൽ നിന്ന് എടുക്കുന്നതാണ്. ബ്രഹ്മാവ് സ്തുതിക്കുന്നതാണ് ഭഗവാനെ. ബ്രഹ്മസംഹിതയിൽ നിന്നാണ് ഇത് എടുക്കുന്നത്. ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ വാഴുന്നതെന്നും പറയുന്നു. അപ്പൊ ഇവിടെ അർജുനനോട് അപ്പൊ എന്തൊക്കെ പറഞ്ഞത്? ഇപ്പൊ ഇതുവരെ മനസ്സിനെ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു ഭഗവാൻ, അല്ലെ? പിന്നെ അത് മാത്രല്ല, മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ, യോഗി ആവണമെങ്കിൽ എന്ത് വേണമെന്ന് പറഞ്ഞു? ആഹാരം നിയന്ത്രിക്കണം, ഭക്ഷണം നിയന്ത്രിക്കണം എന്ന് കൂടി പറഞ്ഞു. അപ്പൊ അർജുനൻ ഭക്ഷണം, ഉറക്കവും പിന്നെന്താണ്, ആഹാരം, ഉറക്കം, അല്ലെ? ഉറക്കം നിയന്ത്രിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല, പക്ഷെ മനസ്സിനെ നിയന്ത്രിക്കാൻ പാടാ. അർജുനൻ പറയുന്നത് അതാണ് ഭഗവാന്റെ അടുത്ത്. ചഞ്ചലം ഹീമന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വയോരിവാസു ദുഷ്കരം. അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, ചഞ്ചലം ഹീമന കൃഷ്ണ. അർജുനൻ പറയാണ് എന്ത്? അർജുനൻ പറയുന്നതാണ്, അർജുന ഭഗവാനോട് പറഞ്ഞു, കൃഷ്ണ ചഞ്ചലം ഹി മന പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവാസു ദുഷ്കരം. മനസ്സിനെ നിയന്ത്രിക്കാന്ന് പറഞ്ഞത് ബുദ്ധിമുട്ടാണ്. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതാണ്, ബലമേറിയതാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ മനസ്സിനെ നിയന്ത്രിക്കാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അത് പ്രക്ഷുബ്ധമായിട്ടുള്ളതാണ്, ചഞ്ചലമായിട്ടുള്ളതാണ്, വഴങ്ങാത്തതാണ്, ബലമേറിയതാണ്. കാറ്റിനെ പിടിച്ചു നിർത്താൻ പിന്നെ സാധിക്കും, പക്ഷെ അതിനേക്കാളും പ്രയാസമാണ് ഇതിനെ പിടിച്ചു നിർത്താൻ, മനസ്സിനെ പിടിച്ചു നിർത്താൻ എന്നാണ് ഭഗവാനോട് ഇവിടെ അർജുനൻ പറയുന്നത്. ഭഗവാനോട് എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ശ്രീ ഭഗവാൻ ഉവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ട്, നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, നീ പറഞ്ഞത് ശരിയാണ്. മനസ്സിനെ നിയന്ത്രിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പക്ഷേ സാധിക്കും. എങ്ങനെയാണെങ്കിൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും, നമ്മള് സ്ഥിരമായിട്ട് നമ്മൾ പരിശീലിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. നമ്മള് പെട്ടെന്നൊരു ദിവസം കൊണ്ട് നമുക്ക് സാധിക്കില്ല, പക്ഷെ നിരന്തരം നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? അതിനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കുമെന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്.
അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞപ്പോ അത് ഓക്കെ. പിന്നെ അടുത്തത് അർജുനന്റെ സംശയം വരുന്നത് എന്താണ്? ഇനിയിപ്പോ നമ്മൾ മനസ്സിനെ നിയന്ത്രിച്ചു, ഇതിൽ പറയുന്നില്ല ശ്ലോകം, അതുകൊണ്ട് പറയാണ്. നമ്മള് മനസ്സിനൊക്കെ നിയന്ത്രിച്ചു, അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ തുടങ്ങി? ഭഗവാന്റെ സേവനം ചെയ്യാൻ തുടങ്ങി, ഭഗവത് ആരാധന ചെയ്യാൻ തുടങ്ങി, നാമം ജപിക്കാനൊക്കെ തുടങ്ങി. പക്ഷെ നമുക്ക് നമ്മുടെ സാഹചര്യം കൊണ്ട് നമുക്കത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ സാധിച്ചില്ല. നമ്മളത് മുഴുവനാക്കാൻ പറ്റില്ല. നമ്മളിപ്പോ ക്ലാസ്സുകൾ കേട്ടു പോകുന്നു, നാമം ജപിക്കുന്നു, ഇതൊക്കെ നമ്മൾ ചെയ്യണം. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും നമ്മുടെ കാരണങ്ങൾ കൊണ്ട് നമുക്കതൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അപ്പൊ നമുക്ക് എന്താ സംഭവിക്കുക? നമ്മൾ ആ ചെയ്ത് അപ്പൊ എന്തായി? നമുക്ക് ഭൗതികത്തിൽ നിന്ന് കുറച്ചൊന്ന് മാറുകയും ചെയ്തു, പക്ഷെ ആത്മീയത്തിലേക്ക് സാധിച്ചില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് സംഭവിക്കുമെന്നാണ് അടുത്തത് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നാണ് അർജുനന്റെ ചോദ്യം. അപ്പൊ ഭഗവാൻ അവിടെ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? പ്രാപ്യ പുണ്യകൃതാം ലോക നിഷിതാശാശ്വതി സമഹ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗ ഭ്രഷ്ടോപി ജായതേ. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്ന ആൾ, അവർക്ക് പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ പിറക്കുന്നു. അപ്പൊ അങ്ങനെ നമ്മൾ ശരി, ഇപ്പൊ നീ പറഞ്ഞ പോലെ നമ്മൾ ഇതൊക്കെ ചെയ്തു, കുറെ ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്, യോഗി ആവാനൊക്കെ പറ്റുന്നത്. അങ്ങനെ അതിലേക്ക് വന്നു നമ്മൾ. പക്ഷെ അതിനുശേഷം നമുക്ക് എന്ത് സംഭവിച്ചു? പരാജിതനായി. നമ്മളത് മുഴുവനാക്കാനായിട്ട് സാധിച്ചില്ല. നമ്മൾ ആദ്യം കുറെ നാമം ജപിച്ചിരുന്നു, ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തിരുന്നു, പക്ഷെ പിന്നീട് നമുക്ക് അതൊന്നും ചെയ്യാൻ സാധിക്കാതെ വന്നു കഴിഞ്ഞാല് ആ ചെയ്തതിന്റെ ഫലം നമുക്ക് കിട്ടുമെന്ന് പറയണം. നമുക്ക് ആ ചെയ്തതിന്റെ ഫലം, നമ്മൾ യോഗത്തിൽ പരാജിതപ്പെട്ടു പോയി കഴിഞ്ഞാല് പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ അനന്തം അനുഭവിച്ചുകൊണ്ട് അസംഖ്യ സംവത്സരങ്ങൾ വാണതിന് ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. അങ്ങനെ കുറെ നാള് നമ്മൾ ആ പുണ്യഫലങ്ങൾ, നമ്മൾ ചെയ്തത് പുണ്യപ്രവർത്തിയാണത്. ഇപ്പൊ നമ്മൾ നാമം ജപിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഭഗവത്ഗീത കേൾക്കുന്നു, ഭാഗവതം കേൾക്കുന്നു, അതൊക്കെ നമ്മൾ നല്ല കർമ്മങ്ങളാണ് നമ്മൾ ചെയ്തത്. അപ്പൊ എന്താണ്? അതിന്റെ ഫലം നമുക്ക് അനുഭവിക്കണം. അപ്പൊ അത് അനുഭവിക്കാൻ വേണ്ടി നമ്മൾ എവിടെ പോകണം? പുണ്യലോകത്ത് പോകണം. പുണ്യലോകത്ത് പോയി, ദേവലോകത്ത് പോയിട്ട് ആ പുണ്യഫലം നമ്മൾ അനുഭവിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ എവിടെ വന്ന് ജന്മം എടുക്കേണ്ടി വരും? ഈ മർത്യലോകത്ത്, ഭൂലോകത്ത് വന്ന് ജന്മം എടുക്കും. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ജന്മം എടുക്കുക? നമ്മള് എങ്ങനത്തെ കുടുംബങ്ങളിലാണ് ജന്മം എടുക്കണെന്ന് പറയാണ്. പുണ്യാത്മാക്കൾക്ക് ഉള്ള ലോകത്ത് നിന്ന് തിരിച്ച് നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുമ്പോ സ്വാഭാവികമായിട്ടും ധർമ്മബോധമുള്ള വൈഷ്ണവന്റെ കുടുംബത്തിലോ ബ്രാഹ്മണന്റെ കുടുംബത്തിലോ കുലശ്രേഷ്ഠതയുള്ള ധനികരുടെ കുടുംബത്തിലോ ആയിരിക്കും നമ്മൾ വന്ന് ജന്മം എടുക്കുന്നത്. അപ്പൊ നമ്മള് നല്ല സാമ്പത്തികമായിട്ട് ധനികരായിട്ടുള്ള കുടുംബങ്ങളിലെ, പുണ്യാത്മാക്കളുടെ കുടുംബങ്ങളിലെ, വൈഷ്ണവരുടെ കുടുംബങ്ങളിൽ, അതായത് നീതിബോധമുള്ളവരുടെ കുടുംബങ്ങളിലായിരിക്കും നമ്മള് ജന്മം എടുക്കുന്നത്. അവിടെ നിന്നുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? അവിടുത്തെ സൗകര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും കൃഷ്ണാവബോധത്തിലേക്ക് ഉയരാനുള്ള അവസരം നമുക്ക് കിട്ടും. അപ്പൊ നമുക്ക് എന്താണ് കിട്ടുന്നത്? നമുക്ക് അങ്ങനത്തെ ഒരു കുടുംബങ്ങളിൽ ജന്മം എടുക്കാനുള്ള അവസരം നമുക്ക് കിട്ടും. അപ്പൊ അത് നമ്മൾ ഈ ചെയ്യുന്നത് ഒരിക്കലും നമുക്ക് എന്ത് വരില്ല? നഷ്ടപ്പെട്ടു പോകില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. പിന്നെ ഭഗവാനിന് ഈ യോഗികളിൽ ഏറ്റവും ശ്രേഷ്ഠനായ യോഗി ആരാണെന്ന് കൂടി പറഞ്ഞതാണ്. യോഗി നാമപി സർവേഷ മദ്ഗദാനന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോമാം സമേ യുക്തതമോ മതഃ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളും വെച്ച് അത്യുത്തമനായിട്ടുള്ള യോഗി, എന്നോട് ദൃഢതമമായ യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിൽ വെച്ച് അത്യുത്തമ യോഗി, എന്നോട് ദൃഢതമമായ യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്. അപ്പൊ യോഗി എന്ന് പറഞ്ഞ, യോഗിയിലെ ഏറ്റവും ശ്രേഷ്ഠനായ യോഗി എന്ന് പറയുന്നത് പൂർണ്ണ വിശ്വാസത്തോടു കൂടി എപ്പോഴും ഭഗവാനെ തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, ഭഗവാനെ തന്നെ ധ്യാനിച്ച് പ്രേമപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവൻ. അങ്ങനെയുള്ളവനാണ് ആര്? യോഗികൾ വെച്ച് ഏറ്റവും ഉത്തമനായ യോഗി, എപ്പോഴും ഭഗവാനുമായിട്ട് യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവൻ. ഇതാണ് ഭഗവാന്റെ അഭിപ്രായത്തില് ഒരു യോഗി എന്ന് പറയുന്നതെന്ന് ഭഗവാനോട് പറഞ്ഞവരാണ്. ഹരേ കൃഷ്ണ. ഇതുവരെ പറഞ്ഞത് മനസ്സിലായോ എല്ലാവർക്കും? മനസ്സിലായി. ഇനി നമ്മൾ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് പോകാണ്. ഭക്തിയോഗം, നാമജപത്തെ കുറിച്ചാണ് ഇവിടെ ഇതിൽ പറയുന്നത്. നമ്മള് 4 യുഗങ്ങൾ നമ്മൾ കണ്ടിരുന്നു അല്ലെ? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം.
4 യുഗങ്ങള്. ഈ 4 യുഗങ്ങളില് നമുക്കറിയാം. സത്യയുഗത്തിലെ ധ്യാനമാണ് പറഞ്ഞിരുന്നത്, ത്രേതായുഗത്തില് യജ്ഞമാണ്, ദ്വാപര യുഗത്തില് വിഗ്രഹാരാധനയാണ്, പിന്നെ അത് കഴിഞ്ഞിട്ട് കലിയുഗത്തില് നമുക്കറിയാം എന്താണ്, ഹരിനാമ സങ്കീർത്തനം, ഹരിയുടെ നാമ സങ്കീർത്തനം ചെയ്യാന്നുള്ളതാണ് കലിയുഗത്തില് പറഞ്ഞിരിക്കുന്ന യജ്ഞം. അപ്പൊ കലിയുഗത്തിലെ യജ്ഞം നാമസങ്കീർത്തനത്തെ കുറിച്ചാണ് നമ്മൾ പറയുന്നത് ഇവിടെ. ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലോർ നാസ്തൈവ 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 ഗതിരന്നിത്. കലിയുഗത്തില് ഹരിയുടെ നാമം ജപിക്കുക എന്നല്ലാതെ വേറൊരു വഴിയില്ല എന്നാണ് പറയുന്നത്. കലിയുഗത്തില് എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ നാമം ജപിക്കാന്നാണ് കലിയുഗത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. അതല്ലാതെ നമുക്ക് വേറൊരു വഴിയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മള് ഭക്തിയോഗം മറ്റുള്ളതും തമ്മിലുള്ള വ്യത്യാസം പറയാണ്. നമ്മൾ പറഞ്ഞല്ലേ, ഭക്തിയോഗം രണ്ടാമത്തെ അധ്യായത്തിൽ പറഞ്ഞത് ഭക്തിയോഗം എന്താണ്, ഭഗവാനെ നേരിട്ട് എൻ്റർ ചെയ്യാന്ന് പറഞ്ഞു നമ്മൾ. അത് നമ്മളിപ്പോ മറ്റുള്ള യോഗകൾ ചെയ്യുമ്പോൾ എന്താണ്, നമുക്ക് ഇപ്പൊ കർമ്മയോഗം ചെയ്താലും ഭക്തി എന്താണ് ജ്ഞാനയോഗ ആയാലും ഇതൊക്കെ നമുക്ക് എന്താണ്, ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്തു. അപ്പൊ നമുക്ക് നേരിട്ട് ഭഗവാനിലേക്ക് എൻട്രി കിട്ടുന്ന ഇതിലൂടെയാണ്, ഭക്തിയോഗത്തിലൂടെയാണ് ഭഗവാനിലേക്ക് നേരിട്ട് എൻട്രി കിട്ടുന്നത്. അതിന്റെ വ്യത്യാസം പറയുന്നത്, നമ്മൾ ലിഫ്റ്റ് കയറി പോണതും സ്റ്റെപ്പ് കയറി പോണ പോലെയാണെന്ന്. ലിഫ്റ്റ് കയറി പോകുമ്പോൾ എന്താണ്, നമുക്ക് പെട്ടെന്ന് മുകളിലേക്ക് എത്താനായിട്ട് സാധിക്കും. ക്ഷീണവും ഇല്ല, തളർച്ചയില്ല, ഒന്നുമില്ല, പെട്ടെന്ന് നമ്മൾ എത്തും. പക്ഷെ സ്റ്റെപ്പ് കയറി പോകുമ്പോൾ എന്താണ്, കുറച്ച് സമയം പിടിക്കും. നമ്മൾ പതുക്കെയാണ് നമ്മൾ പോകുന്നത്. അതാണ് മറ്റുള്ളതിലൂടെ നമുക്ക് സേവിക്കുന്നതിനേക്കാളും ഭക്തിയോഗത്തിന് പ്രാധാന്യം കൊടുക്കണം. ഭഗവാന്റെ നാമജപത്തിലൂടെ ഭക്തിയുടെ സേവനം ചെയ്യുന്നതിലൂടെ നമുക്ക് എന്താണ്, നേരിട്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് ഭക്തിയോഗത്തിന്റെ പ്രത്യേകത. നമ്മള് നാമസങ്കീർത്തനത്തെ കുറിച്ച് ശാസ്ത്രീയമായ അടിസ്ഥാനങ്ങൾ എന്തൊക്കെയാ പറയണത് ഇവിടെ? ചൈതന്യ മഹാപ്രഭു കലിയുഗത്തിൽ 500 വർഷങ്ങൾക്ക് മുമ്പ് അവതരിച്ച് ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിച്ചു. അപ്പൊ 500 വർഷങ്ങൾക്ക് മുമ്പാണ് ചൈതന്യ മഹാപ്രഭു അവതരിച്ചിട്ട് നമുക്ക് എന്ത് പ്രചരിപ്പിച്ചു തന്നത്? ഹരിനാമ സങ്കീർത്തനം എല്ലാവരിലേക്കും എത്തിച്ചു തന്നത്. കാരണം ഭഗവാന്റെ രഹസ്യ അവതാരമാണ്. ഒരു ഭക്തന്റെ രൂപത്തിലാണ് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിക്കുന്നത്. ഏത് രീതിയിലാണ് ഭഗവാനെ നമ്മൾ ഭക്തനായിട്ട് എങ്ങനെയാണ് സമീപിക്കേണ്ടത്, ഭക്തി എങ്ങനെ പ്രചരിപ്പിക്കണം, ഭഗവാനെ എങ്ങനെയാണ് നമ്മൾ ഭക്തി കാണിക്കേണ്ടത് എന്നുള്ളതാണ് നമുക്ക് എന്തിലൂടെ ആര് മനസ്സിലാക്കി തന്നത്? ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഭഗവാൻ അവതരിച്ച് നമുക്ക് കാണിച്ചു തന്നത്. അതാണ് ഭഗവാൻ ഏത് രൂപത്തിലൂടെ വന്നത്? ചൈതന്യ മഹാപ്രഭുവായിട്ട് ഭഗവാൻ അവതരിച്ചിട്ട് കാണിച്ചിട്ട് ഭക്തന്റെ മനോഭാവം എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരാ ചെയ്യുന്നത്. ഒരു ഭക്തന്റെ മനോഭാവം എങ്ങനെയാണെന്നാണ് ചൈതന്യ മഹാപ്രഭുവിലൂടെ ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്നത്. നാമസങ്കീർത്തനം പ്രചരിപ്പിക്കുക എന്നുള്ളതായിരുന്നു ആരുടെ മെയിൻ ഉദ്ദേശം? ചൈതന്യ മഹാപ്രഭുവിന്റെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം. കലിയുഗത്തിന്റെ കാലഘട്ടത്തിൽ ആളുകൾ ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വത്തിന്റെ വിശുദ്ധ നാമങ്ങൾ ചൊല്ലണം. അപ്പൊ കലിയുഗത്തിന്റെ കാലഘട്ടത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ് കലിയുഗത്തില് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള യജ്ഞം. കലിയുഗത്തിലെ യജ്ഞം എന്ന് പറയുന്നത് നാമസങ്കീർത്തനാണ്. ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. മറ്റുള്ളത് ചെയ്യുന്നോണ്ട് തെറ്റുന്നല്ല, അത് ചെയ്യുന്നോണ്ട് എന്ത് കുറഞ്ഞിരിക്കും? ഫലം കുറവായിരിക്കും. അത് ചെയ്യുന്നതിനേക്കാളും ഫലം നമുക്ക് എന്തുകൊണ്ട് കിട്ടും? ഭഗവാന്റെ നാമം ജപിക്കുന്നത് കൊണ്ട് നമുക്ക് കലിയുഗത്തിൽ നമുക്ക് കിട്ടും. അത് നാരായണ സംഹിതയിൽ പറയുന്നതാണ്. എല്ലാ വേദസാഹിത്യങ്ങളുടെയും തിരഞ്ഞതിന് ശേഷം ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണത്തെക്കാൾ ഈ കാലഘട്ടത്തിൽ മതത്തിന്റെ ഗംഭീരമായ ഒരു രീതി കണ്ടെത്താൻ കഴിയില്ല. കലിസന്തോപനിഷത്തിൽ പറയുന്നതാണ്. എല്ലാ വേദസാഹിത്യങ്ങളുടെയും ഏത് സാഹിത്യങ്ങൾ തിരഞ്ഞാലും ഹരേ കൃഷ്ണ മഹാമന്ത്രത്തെക്കാൾ ഈ കാലഘട്ടത്തില് കലിയുഗത്തില് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തെക്കാൾ ഗംഭീരമായിട്ടുള്ള ഒരു രീതി നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കില്ല. ഭഗവാന് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് നമുക്ക് കലിയുഗത്തില് നമുക്ക് എന്തൊക്കെ നമ്മൾ സാഹിത്യങ്ങൾ തെരഞ്ഞാലും ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളത് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കില്ല എന്നാണ് കലിസന്തോപനിഷത്തിൽ പറയുന്നത്. ശ്രീമദ് ഭാഗവതം 12-ാം സ്കന്ധം 3-ാം അധ്യായം 51-ാം ശ്ലോകത്തിൽ പറയുന്നത്, എന്റെ പ്രിയ രാജാവേ, കലിയുഗത്തിൽ തെറ്റുകൾ നിറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ യുഗത്തെക്കുറിച്ച് നല്ലൊരു ഗുണം എപ്പോഴും ഉണ്ട്. എന്താ പറയണത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ ഒരാൾക്ക് ഭൗതിക അടിമത്തത്തിൽ നിന്ന് മുക്തനാവുകയും അതീന്ദ്രിയ രാജ്യത്തിലേക്ക് ഉയർത്തപ്പെടാനും സാധിക്കും. അതായത് ഭഗവത് ധാമത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ കലിയുഗം എന്ന് പറഞ്ഞ തെറ്റുകൾ നിറഞ്ഞ യുഗമാണ് കലിയുഗം. പക്ഷെ എന്നിരുന്നാലും കലിയുഗത്തിന്റെ ഒരു നല്ല ഗുണം എന്താണ്? മഹാമന്ത്ര ജപത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? മുക്തി നേടാനായിട്ട് സാധിക്കും. ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മൾ ഫസ്റ്റത്തെ സത്യുഗത്തില് ധ്യാനം, ത്രേതായുഗത്തില്
ത്രേതായുഗത്തിൽ നമുക്ക് എന്താണ് യജ്ഞം, ദ്വാപര യുഗത്തിൽ വിഗ്രഹാരാധന, ഇതൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ ഒന്നിനെ ആശ്രയിച്ചിരിക്കുകയാണ്. കുറച്ചും കൂടി നമുക്ക് ബുദ്ധിമുട്ടാണ് ഇതൊക്കെ ചെയ്യുമ്പോൾ. പക്ഷെ കലിയുഗത്തിൽ ഇതൊന്നും ചെയ്യാതെ തന്നെ മഹാമന്ത്ര ജപത്തിലൂടെ മാത്രം എന്ത് സാധിക്കും, നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് ആത്മീയ ലോകങ്ങളിലേക്ക്, അതായത് ഭഗവാന്റെ ലോകത്തിലേക്ക് ഉയർത്തപ്പെടാനാണ് സാധിക്കുക. അപ്പൊ ഏറ്റവും നല്ലൊരു ഗുണം കലിയുഗത്തിലുള്ളത് എന്താണ്? മഹാമന്ത്രം ജപിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. ഇനി ഭഗവാൻ പറയുന്നുണ്ട്, ഭഗവത്ഗീതയിൽ 10-ാം അധ്യായം 25-ാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്, യജ്ഞാനാം ജപയജ്ഞോസ്മി. കലിയുഗത്തിൽ ഭഗവാൻ എങ്ങനെയാണ്? കലിയുഗത്തിലെ യജ്ഞം നാമജപമാണ്. ഭഗവാൻ യജ്ഞരൂപത്തിൽ ജപയജ്ഞമായിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. തിരുനാമങ്ങളാണ് യജ്ഞങ്ങളിൽ ഭഗവാൻ തിരുനാമ ജപമാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. പിന്നെ ശിക്ഷാഷ്ടകത്തിൽ പറയുന്നുണ്ട്, എന്റെ ഭഗവാനെ, ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമേ, അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ ജീവനുള്ള സത്തയ്ക്ക് എല്ലാ ഭാഗ്യവും ഉണ്ട്. അതിനാൽ അങ്ങയ്ക്ക് കൃഷ്ണ, ഗോവിന്ദ എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട്. അങ്ങയുടെ എല്ലാ കഴിവുകളും ആ പേരുകളിൽ നിക്ഷേപിച്ചു. അവിടെ അവ ഓർമ്മിക്കുന്നതിനുള്ള കഠിനവും വേഗത്തിലുള്ളതുമായ നിയമങ്ങളില്ല. അപ്പോൾ ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസം ഇല്ല എന്ന് പറഞ്ഞു. ഭഗവാന് എന്താണ്? കൃഷ്ണ, ഗോവിന്ദ, അങ്ങനെ നിരവധി പേരുകൾ ഭഗവാനുണ്ട്. ആ പേരുകളിൽ എന്താണ്? ഭഗവാന്റെ അതേ ശക്തി ഏതിലുണ്ട്? പേരുകളിലുണ്ട്. അത് ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല എന്നാണ് ഇതിൽ പറയുന്നത്. ശിക്ഷാഷ്ടകത്തില് 2-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നതാണത്. പിന്നെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? നാമം ജപിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്ന് പറയാണ്. മഹാമന്ത്രം ചൊല്ലുന്നതിന് നമ്മൾ ചെയ്യേണ്ടത്, ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലാൻ തുടങ്ങുന്നതിന് മുമ്പ് പഞ്ചതത്വ മന്ത്രം ചൊല്ലണം. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ എന്ത് ചൊല്ലണം? പഞ്ചതത്വ മന്ത്രം ചൊല്ലണം. പഞ്ചതത്വ മന്ത്രം നമ്മൾ ആദ്യം ചൊല്ലിയിട്ട് വേണം ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാനായിട്ട്. പഞ്ചതത്വ മന്ത്രം ഏതാണ്? ഇതാണ്: ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. അതാണ് എന്ത് പറയണത്? പഞ്ചതത്വ മന്ത്രം എന്ന് പറയുന്നത് ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. അതാണ് പഞ്ചതത്വ മന്ത്രം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ പറയണത് 5 പേരാണ്. നമ്മളെ പഞ്ചതത്വം എന്ന് പറയുന്നത് ആരൊക്കെയാണ്? 5 പേര്. അഞ്ചു പേരാണ് പഞ്ചതത്വം എന്ന് പറയുന്നത്. അത് ആരൊക്കെയാണ് പറയണത്? ജയ ശ്രീകൃഷ്ണ ചൈതന്യ, ജയ ശ്രീകൃഷ്ണ ചൈതന്യ. ശ്രീകൃഷ്ണ ചൈതന്യ എന്ന് പറഞ്ഞാല് ചൈതന്യ പ്രഭു. ചൈതന്യ പ്രഭു എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തന്നെ അവതാരം. ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ആര്? ചൈതന്യ മഹാപ്രഭു. നിത്യാനന്ദൻ, നിത്യാനന്ദൻ എന്ന് പറയുന്നത് ബലരാമനാണ്. നിത്യാനന്ദൻ ആരാണ്? ബലരാമൻ. ശ്രീ അദ്വൈത ഗദാധര, അദ്വൈതൻ ആരാണ്? അദ്വൈതൻ എന്ന് വെച്ചാൽ അദ്വൈതാചാര്യര് മഹാദേവന്റെ, വിഷ്ണുവിന്റെ പിന്നെ മഹാദേവന്റെ കൂടിയിട്ടുള്ള അവതാരമാണ് അദ്വൈതാചാര്യര്. ഗദാധര പണ്ഡിറ്റ് എന്ന് പറയുന്നത് രാധാറാണിയാണ്. ശ്രീവാസൻ എന്ന് പറയുന്നത് നാരദ മഹർഷിയാണ്. ഈ 5 പേരാണ് പഞ്ചതത്വം എന്ന് പറയുന്നത്. ഇവര് ഗുരുക്കന്മാരാണ്. നമ്മുടെ 5 ഗുരുതത്വത്തിലുള്ളവരാണ്. കാരണം നമ്മൾ നാമം ജപിക്കുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള അപരാധങ്ങൾ സംഭവിക്കും നമുക്ക്. അപ്പൊ ഈ അപരാധങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ ചൊല്ലുന്നത് അത്രയും പെർഫെക്റ്റ് ആയിട്ട് ചൊല്ലുന്നതായിരിക്കില്ല. നമ്മൾ മനസ്സ് പല രീതിയിൽ പോകാം. നമുക്ക് അങ്ങനെ പലതരത്തിലുള്ള അപരാധങ്ങൾ നമ്മളിൽ ഉണ്ടാകാം. അപ്പൊ നമ്മൾ ഈ ഗുരുക്കന്മാരെ പ്രണമിച്ചുകൊണ്ട് നമ്മൾ നാമം ജപിക്കാൻ തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് സംഭവിക്കുക? ഗുരുക്കന്മാര് നമ്മുടെ അപരാധങ്ങൾ അവര് ഭഗവാനോട് റെക്കമെൻഡ് ചെയ്യും. ഇവരൊക്കെ ഭഗവാന്റെ നമ്മുടെ ഗുരുക്കന്മാരാണ് അവർ. അപ്പൊ അവരൊക്കെ എന്ത് ചെയ്യും? ഭഗവാന്റെ അടുത്ത് റെക്കമെൻഡ് ചെയ്യും. അപ്പൊ നമ്മൾ ആ ചെയ്യുന്ന നാമജപത്തിലുള്ള തെറ്റുകള് ഇല്ലാതാകും. ആ തെറ്റുകൾക്ക് നമുക്ക് പൊറുക്കപ്പെടും. നമ്മൾ ചെയ്യുന്നതിലെ തെറ്റ് പൊറുക്കപ്പെടും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നാമം ജപിക്കുമ്പോൾ എന്ത് വേണം? ഈ 5 പേരുടെ പ്രണാമ മന്ത്രം ചൊല്ലിയിട്ട് നമ്മള് ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ, അത് ചൊല്ലിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്? നമ്മള് മന്ത്രം ചൊല്ലാനായിട്ട് തുടങ്ങാനായിട്ട്. ഈ മന്ത്രം എന്താണ്? മന്ത്രം ചൊല്ലുമ്പോ മന്ത്രം ശ്രവിക്കുക, കേൾക്കാൻ ഉച്ചത്തിൽ. നമുക്ക് കേൾക്കേണ്ട രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം? മന്ത്രം ജപിക്കണം. നമ്മൾ ചൊല്ലുന്നത് നമുക്ക് കേൾക്കണം. അത്രയും ഒച്ചത്തിൽ, ഭയങ്കര ഒച്ചയല്ല, പക്ഷെ നമ്മൾ ചൊല്ലുന്നത് നമുക്ക് കേൾക്കണം. അപ്പൊ നമുക്ക് ശ്രദ്ധ കിട്ടും. നമ്മൾ ചൊല്ലുന്നത് നമ്മൾ കേട്ടുകൊണ്ട് ചൊല്ലുമ്പോ നമുക്ക് ശ്രദ്ധ കിട്ടും. ആ ഒച്ചത്തിലായിരിക്കണം നമ്മൾ ചൊല്ലേണ്ടത്. ഓരോ പേരും വ്യക്തമായി കൃഷ്ണ രാമ എന്ന് ഉച്ചരിക്കണം. അതായത് ഹരേ കൃഷ്ണ ഹരേ രാമ എന്ന് നമ്മൾ കൃത്യമായിട്ട് ഉച്ചരിക്കണം. നമ്മൾ ഭഗവാനെ വിളിക്കുകയാണ്. അപ്പൊ ഭഗവാനെ വിളിക്കുമ്പോൾ ഭഗവാന്റെ പേര് കൃത്യമായിട്ടും വ്യക്തമായിട്ടും വേണം നമ്മൾ ഉച്ചരിക്കാനായിട്ട്.
ആദരവോടെ ഭക്തിയോടെ മന്ത്രിക്കണം. നമ്മൾ ഭഗവാനെ വിളിക്കാണല്ലോ, അപ്പൊ നമ്മൾ ഭഗവാന് ആദരവോടെ ഭക്തിയോടെ ആയിരിക്കണം എന്ത് ചെയ്യേണ്ടത്, ഭഗവാന്റെ നാമം നമ്മൾ ചൊല്ലേണ്ടത്. ഏത് സ്ഥലത്തും ജപം ചെയ്യാൻ, ഇരിക്കുകയോ നടക്കുകയോ ഏത് ദിശയും അഭിമുഖീകരിച്ചുകൊണ്ട് നമുക്ക് ജപിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഏത് ദിശയും അഭിമുഖീകരിച്ചുകൊണ്ട് ജപിക്കാനായിട്ട് സാധിക്കും. ഇരുന്നു കൊണ്ടും നടന്നുകൊണ്ടും ഒക്കെ നമുക്ക് നാമം ജപിക്കാനായിട്ട് സാധിക്കും. കാരണം നമ്മൾ പറഞ്ഞില്ലേ, വേദമന്ത്രത്തിലുള്ളതാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കില്ല, നമുക്ക് ഈ പറഞ്ഞ പോലെ ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ വേദമന്ത്രങ്ങളിൽ ഇരിക്കുന്നതാണ് നമ്മൾ ജപിക്കുന്നതെങ്കിൽ, വേദമന്ത്രങ്ങളിലുള്ള മന്ത്രങ്ങളാണെങ്കിൽ വേദമന്ത്രങ്ങളിലുള്ള മന്ത്രങ്ങളാണ് നമ്മൾ ജപിക്കുന്നതെങ്കിൽ എന്താണ്, നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഇരുന്ന് ജപിക്കാനോ നടന്നുകൊണ്ട് ജപിക്കാനോ നമുക്ക് ഇഷ്ടമുള്ള ദിശയിലേക്ക് ഇരുന്ന് ജപിക്കാനൊന്നും സാധിക്കില്ല. ആ പറയുന്ന രീതിയിൽ മാത്രമേ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യുണ്ടാവും, അതിന്റെ ഫലം നമുക്ക് കിട്ടില്ല. പക്ഷെ ഹരേ കൃഷ്ണ മഹാമന്ത്രം നമുക്ക് എന്താണ്, ഏത് സ്ഥലത്തും എവിടെയും ഇരുന്നും നടന്നും ഏത് ദിശയും ഇരുന്നും നമുക്ക് ജപിക്കാനായിട്ട് സാധിക്കും. എപ്പ വേണമെങ്കിലും നമുക്ക് മന്ത്രം ചൊല്ലാൻ പറ്റും. പക്ഷെ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ചൊല്ലുന്നത് നല്ലത് എന്ന് മാത്രം. പക്ഷെ എപ്പ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, നാമം ജപിക്കാനായിട്ട് സാധിക്കും. കുളിക്കുന്നതിന് മുമ്പും ശേഷവും നമുക്ക് ജപിക്കാം. അപ്പൊ നമ്മള് എല്ലാവരും രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ജപിക്കണം എന്ന് വിചാരിക്കുകയാണ്. പക്ഷെ നമുക്ക് വയ്യായി ഉണ്ടാവും, എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുള്ളവർക്ക് രാവിലെ കുളിക്കാൻ സാധിക്കണമെന്നില്ല. അപ്പൊ അതാണ് പറഞ്ഞത്, കുളിക്കുന്നതിന് മുമ്പും കുളിച്ചതിന് ശേഷം എങ്ങനെ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, നാമം ജപിക്കാനായിട്ട് സാധിക്കും. എണ്ണം വെച്ച് മഹാമന്ത്രം ചൊല്ലുന്നത് ശുപാർശയാണ്. അപ്പൊ നാമം ജപിക്കുമ്പോൾ നമുക്ക് എന്ത് വേണം, എണ്ണം വെച്ചിട്ട് വേണം നമ്മൾ ജപിക്കാനായിട്ട്. എപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ടാവും, എല്ലാ ദേവന്മാരുടെ കയ്യിലും എല്ലാവരുടെ ദേവതകളുടെ കയ്യിലും ജപമാല കണ്ടിട്ടുണ്ടാവും. എല്ലാവരും ഭഗവാന്റെ നാമം ജപിച്ചിരിക്കുന്നവരാണ്. അതുകൊണ്ട് എല്ലാവരും എന്ത് വേണം, ഭഗവാന്റെ നാമം ജപിക്കുമ്പോ എണ്ണം വെച്ചിട്ട്, ആ 108 മുത്തുള്ള ആ മാലയിൽ ജപം എണ്ണം പിടിച്ചിട്ട് വേണം നമ്മൾ മഹാമന്ത്രം ചൊല്ലാനായിട്ട്. അതുകൊണ്ട് എണ്ണം പിടിച്ചിട്ട് ചൊല്ലുന്നതിനാണ് ശുപാർശ ചെയ്യുന്നത്. എന്താണ് ചൊല്ലേണ്ടത്, ഹരേ കൃഷ്ണ മഹാമന്ത്രം 8 തവണയെങ്കിലും ദിവസേന ചൊല്ലേണ്ടതാണ്. ഒരു ദിവസം 108 തവണയെങ്കിലും നമ്മൾ ആ മന്ത്രം ജപിക്കണം. മന്ത്രം എന്താണ്, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നാണ് ചൊല്ലേണ്ടത്. ഇനി എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തതെന്ന് പറയാണ്. മഹാമന്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രം ചൊല്ലാൻ പാടില്ല. മഹാമന്ത്രം ജപിക്കുമ്പോ ഒരു മന്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രം, അതായത് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പറഞ്ഞ് നമ്മൾ നിർത്താനായിട്ട് പാടില്ല. എന്തുകൂടി പറയണം, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പോഴാണ് ആ മന്ത്രം മുഴുവനാകുന്നത്. ഒരു ഭാഗം മാത്രം പറഞ്ഞ് നിർത്തരുത്. ജപമാലയിലെ കൃഷ്ണമുത്തിൽ മന്ത്രം ചൊല്ലരുത്. അപ്പൊ ജപമാലയില് ഒരു മുത്ത് ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ടാവും, ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു മുത്തുണ്ട്. ആ മുത്തുമേൽ പിടിച്ചിട്ട് നമ്മൾ മന്ത്രം ചൊല്ലാൻ പാടില്ല. അതായത് അത് ഗുരുമുത്താണ്, ഗുരുവായിട്ടാണ് അതിന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ഗുരുമന്ത്രം ചൊല്ലുമല്ലോ, ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ, അത് നമുക്ക് എന്ത് ചെയ്യാം, ആ മുത്തുമേൽ പിടിച്ച് ചൊല്ലാം. അത് കഴിഞ്ഞിട്ട് മന്ത്രം ചെയ്യുമ്പോൾ നമ്മൾ അടുത്ത മുത്തുമെന്നാണ് തുടങ്ങുന്നത്. പുസ്തകം വായിച്ചുകൊണ്ടോ പത്രം വായിച്ചുകൊണ്ടോ മന്ത്രം ചൊല്ലാൻ പാടില്ല. TV കണ്ടുകൊണ്ട് മൊബൈൽ നോക്കിക്കൊണ്ട് കണ്ടുകൊണ്ടൊന്നും നമ്മൾ എന്ത് ചെയ്യരുത്, മന്ത്രം ചൊല്ലാനായിട്ട് പാടില്ല. നാമജപത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, നാമജപം ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്ന് പറയാണ്. മനസമാധാനം, ഫസ്റ്റത്തെ കാര്യം നമുക്ക് എന്താണ്, മനസമാധാനം ഉണ്ടാകും. യഥാർത്ഥ സന്തോഷം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. ഒന്ന്, മനസമാധാനം ഉണ്ടാകും, യഥാർത്ഥ സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. ജ്ഞാനോദയം, നമുക്ക് ജ്ഞാനത്തിന്റെ ഉദയം നമുക്ക് ഉണ്ടാകും. അപ്പൊ ഈ 3 ഗുണങ്ങൾ നമുക്ക് എന്തിലുണ്ട്, മനസമാധാനം, ജ്ഞാനോദയം, പിന്നെന്താണ് അവരുടെ കൂടി പറഞ്ഞത്, അതീന്ദ്രിയമായ സന്തോഷം അനുഭവിക്കാനായിട്ടും നമുക്ക് നാമജപം കൊണ്ട് സാധിക്കും. ഒറ്റയ്ക്കും കൂട്ടായിട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നാമം ജപിക്കാനായിട്ട് സാധിക്കും. എവിടെ വേണമെങ്കിലും ഇരുന്ന് ജപിക്കാം. ഇപ്പൊ കണ്ട കാര്യങ്ങൾ തന്നെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവ് की जय. നിതായ് ഗൗര ബ്രഹ്മാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും നന്ദി. നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ.
അഷ്ടാംഗ യോഗയുടെ 8 പടികള് എന്തെല്ലാമാണ്? ആ യോഗ യമ നിയമ യമ നിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ധ്യാനം സമാധി. ധാരണ, ധ്യാനം, സമാധി. പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. സമാധി. പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. അതാണ് 8 ബദ്ധനായ ആത്മാവിന്റെ ഉറ്റമിത്രവും ശത്രുവും ആരാണ്? മനസ്സാണ്. ആർക്കെല്ലാം യോഗിയാവാൻ കഴിയില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്? മിതമായി ഭക്ഷണം കഴിക്കുന്നവര്, കുറച്ച് ഭക്ഷണം കഴിക്കുന്നവര്, ഉറങ്ങാത്തവര്, കുറച്ച് ഭക്ഷണം കഴിക്കുന്നവര്, കൂടുതൽ ഭക്ഷണം കഴിക്കുന്നവര്, കുറച്ച് ഉറങ്ങുന്നവര്, ഇവർക്കാണ് യോഗിയാവാൻ കഴിയില്ല അല്ലെ? കുറെ ഉറങ്ങുന്നവർക്കും കുറച്ച് ഉറങ്ങുന്നവർക്കും, കുറച്ച് ഭക്ഷണം കഴിക്കുന്നവർക്കും കുറെ ഭക്ഷണം കഴിക്കുന്നവർക്കും ഒന്നും ആരാവാൻ സാധിക്കില്ല, യോഗിയാവാനായിട്ട് കഴിയില്ല. അടുത്ത ചോദ്യം. സ്ഥിരതയില്ലാത്ത മനസ്സിനെ എങ്ങനെ കീഴടക്കാം? യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും സാധിക്കുന്നതാണ് പറയുന്നത്. അടുത്തത് 41ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാ പറയണത്? പരാജിതനാകുന്ന ആള് മുന്നേ മരിച്ചുപോയ യോഗത്തിൽ പരാജിതനാകുന്ന ആള് പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിടങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ കാണുന്നതിന് ശേഷം നീതിനിഷ്ഠമുള്ള പുണ്യാത്മാക്കളുടെയോ ധർമ്മങ്ങളുടെയോ കുടുംബങ്ങളിൽ പിറക്കും. എന്താ ഒരു ഉഷാറില്ലാത്ത ആർക്കും? അല്ലെങ്കിൽ എന്റെ കുഴപ്പമാണൊക്കെ? അല്ല, ഒരാള് പറയുമ്പോ ഇടയ്ക്ക് കയറി പറയാത്തത് മാതാജി. അങ്ങനെയാണല്ലോ, ഒരു എനർജി ഇല്ലാത്ത തോന്നുന്നു. എല്ലാരും കൂടി പറയുമ്പോ മനസ്സിലാവില്ലല്ലോ. അല്ല, മനസ്സിലായതുകൊണ്ടല്ല എല്ലാവരും പറയുന്നത് അല്ലേ? ആണ്, എല്ലാരും കൂടി പറയുമ്പോ കേൾക്കണവർക്കൊന്നും മനസ്സിലാവില്ല. അല്ല, ഞാൻ ചിന്തിക്കുന്ന വെച്ചാല് മനസ്സിലാവുന്നത് കൊണ്ടല്ല എല്ലാവരും കൂടി പറയുന്നത്, അല്ലെങ്കിൽ ആരും പറയില്ലല്ലോ അല്ലേ? ഞാൻ പറയാത്തത് പുറത്തായത് കാരണം കൊണ്ടാണ് മാതാജി. അല്ല, എനിക്ക് തോന്നുന്നു ഒരു എനർജി ഇല്ലാത്ത പോലെ ഫീൽ ചെയ്തു, അതുകൊണ്ട് ചോദിച്ചതാ. ഒരു എനർജി ഒക്കെ ഉണ്ട്. ബുക്കില്ല, അത് നോക്കി വായിക്കാനേ ബുക്കില്ല. അതെ. അപ്പൊ എന്താണ് ഇവിടെ പറഞ്ഞത്? നമ്മള് 41ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അല്ലെ? 41ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഇപ്പൊ നമ്മള് കുറെ നാൾ ഇതൊക്കെ ചെയ്തിട്ട് നമുക്ക് ചിലപ്പോ എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മൾ വിട്ടുപോകും. അപ്പൊ വിട്ടുപോകുമ്പോ അർജുനൻ ചോദിക്കാണ്, ഇത്രയും ചെയ്തിട്ട് നമ്മളത് വിട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ സംഭവിക്കാന്ന്? കാരണം ഇവിടെ ഇല്ല അവിടെ ഇല്ലാത്ത പോലെയാവും നമ്മളല്ലേ? അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താണ്? അതൊരിക്കലും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നില്ല. നമ്മൾ ചെയ്തതിന്റെ ഫലം നമുക്ക് കിട്ടും. എന്തായാലും നമ്മൾ ആ ചെയ്തതിന്റെ ഫലം നമുക്ക് കിട്ടും. നമ്മൾ കഷ്ടപ്പെട്ട് ഇതിരുന്ന് പഠിച്ചതിന്റെ ഫലം നമുക്ക് കിട്ടും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ അത്രേ ചെയ്തതിന്റെ ഫലം നമുക്ക് പുണ്യലോകത്ത് പോയിട്ട് അനുഭവിക്കാം. അതിനുശേഷം വീണ്ടും നമുക്ക് മാറ്റം നമ്മള് ധനാഠ്യന്റെ കുടുംബത്തിലോ ജനിക്കുന്നതായിരിക്കും. അതെ, അങ്ങനെ നമ്മൾ ഉയർന്ന കുലത്തിൽ അല്ലെങ്കിൽ ഉയർന്ന കുടുംബങ്ങളിൽ, ധനാഠ്യരുടെ കുടുംബങ്ങളിൽ, വൈഷ്ണവ കുടുംബങ്ങളിൽ ജന്മം എടുത്തുകൊണ്ട് വീണ്ടും നമുക്ക് ഇത് ചെയ്യാനുള്ള അവസരം നമുക്ക് കിട്ടും. അവിടെ നമുക്ക് അവിടുത്തെ സൗകര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇത് ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. ഈ യോഗികളിൽ വെച്ച് ഉത്തമനായിട്ടുള്ള യോഗി ആരാണെന്നാണ് ഭഗവാൻ പറയുന്നത്? പൂർണ്ണ വിശ്വാസത്തോടെ അതെ, പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മന 47ാമത്തെ ശ്ലോകം. അതാണ് അതില് പറയുന്നത്. ഉത്തമനായ യോഗി ആരാണെന്ന് പറയുന്നത്. എപ്പോഴും ഭഗവാനെ തന്നെ പൂർവ്വം ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭഗവാനാണ് ആര്? ഉത്തമനായിട്ടുള്ള യോഗി എന്നാണ് ഭഗവാൻ പറയുന്നത്. പഞ്ചതത്വ മഹാമന്ത്രം എന്താണ്? അതാണ് പഞ്ചതത്വ മന്ത്രം. മഹാമന്ത്രം ചൊല്ലേണ്ടത് എങ്ങനെയാണ്? ഹരേ കൃഷ്ണ. ആദരവോടെ ഭക്തിയോടെ ഭക്തിയോടെ ആയിരിക്കണം മന്ത്രം ചൊല്ലേണ്ടത്. കേൾക്കേണ്ട രീതിയിൽ, നമ്മൾക്ക് കേൾക്കേണ്ട രീതിയിലായിരിക്കണം നമ്മൾ മന്ത്രം ചൊല്ലേണ്ടത്. മന്ത്രം ചൊല്ലുമ്പോൾ എന്തൊക്കെ ചെയ്യാൻ പാടില്ല?
TV കാണുവോ റേഡിയോ ഒരുപാട് ചൊല്ലാൻ നമ്മുടെ പാടില്ല. മനസ്സിനെ അരോചകപ്പെടുത്തുന്ന എന്ത് പ്രശ്നങ്ങളാണ് ആ സമയത്ത് ചെയ്യരുത് ചെയ്യാൻ പാടില്ലാത്ത നമ്മള് ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ നാമം ചെല്ലാന്ന് വെച്ചാൽ ഭഗവാനെ വിളിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളൊരാളെ വിളിച്ചിട്ട് മൈൻഡ് ചെയ്യാണ്ടിരുന്നാൽ എന്താ സ്ഥിതി? നമ്മളെ വിളിച്ചിട്ടില്ലേ? അതേപോലെ തന്നെയാണ് ഭഗവാനെ വിളിക്കുക. അപ്പൊ നമ്മള് ശ്രദ്ധയോട് കൂടിയായിരിക്കണം ഭഗവാന്റെ നാമം ചൊല്ലേണ്ടത്. നാമജപത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? മനസ്സമാധാനം, ജ്ഞാനോദയം, യോഗം സന്തോഷം. ഈശ്വരനിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. സമാധാനം, സന്തോഷം, ജ്ഞാനോദയം. ഈ 3 കാര്യങ്ങളാണ് നമുക്ക് എന്തിൽ കിട്ടുന്നത്?